ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു റോമൻ മീൽ. അപ്പോൾ ഇന്ന് വീക്കെൻഡ് ആണ്. ഞാനിന്നൊരു റെസിപ്പി ഇടാന്ന് വിചാരിച്ചു. ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഇടാൻ പോണത്. പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഞാനിന്ന് ഇടാൻ പോകുന്നത്. പൊതുവേ എല്ലാവരും എന്നോട് പറയാറുണ്ട്, ഞങ്ങൾ മെക്ഡിയിൽ പോയിട്ടും KFCയിൽ പോയിട്ടും അല്ലെങ്കിൽ വേറെ എവിടെ നമ്മുടെ തിയേറ്റേഴ്സിലും മോൾസിലൊക്കെ പോയി ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുമ്പോൾ അത് ഭയങ്കര ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റിനുമാണ്. പക്ഷെ അതേ ഫ്രഞ്ച് ഫ്രൈസ് വീട്ടിൽ ഉണ്ടാക്കിയാൽ കിട്ടുന്നില്ല എന്ന് എല്ലാവർക്കും പരാതി ഉണ്ടായിരുന്നു. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ ടെക്നിക്സ് ആണ് നമ്മൾ നോക്കുന്നത്. ആ ടെക്നിക്സ് ഉപയോഗിച്ചാണ് ഞാനിന്ന് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം, വരൂ. സോ ഫ്രണ്ട്സ്, ഇന്ന് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് 2 മീഡിയം സൈസ് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചെറിയ ചെറിയ ടെക്നിക്സ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ പോയി കഴിക്കുന്ന അത്ര ടേസ്റ്റ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതിനും കിട്ടും. അപ്പൊ ഞാൻ ആദ്യം മുതലേ എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളത് മുതലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ വരൂ, കട്ടിങ്ങിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ പൊട്ടറ്റോ പീൽ ചെയ്തെടുക്കാം. നല്ല ഷാർപ്പായിട്ടുള്ളൊരു പീലർ ഉപയോഗിച്ച് ഇത് പീൽ ചെയ്തെടുക്കാം. നമ്മൾ പൊട്ടറ്റോ നന്നായി പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഈ പൊട്ടറ്റോ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഇതിന്റെ ബേസ് ഭാഗമില്ലേ, ഈ താഴത്തെ അടിഭാഗം, ഈ അടിഭാഗം ഇങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് നമ്മളിങ്ങനെ മുറിച്ചളയും. ഇത് നമ്മൾ ഉപയോഗിക്കില്ല കേട്ടോ. എന്തിനാ വെച്ചാൽ ഈ പൊട്ടിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ വഴുതി പോവാതിരിക്കാൻ. അപ്പൊ നല്ല ഗ്രിപ്പിൽ നിൽക്കും. അപ്പോഴേ നമുക്ക് കട്ട് ചെയ്യാൻ കിട്ടുള്ളൂ. എന്നിട്ട് ഈ ബേസ് ഇങ്ങനെ താഴേക്ക് വെച്ചിട്ട് ഇതുണ്ടോ, 1 ഇഞ്ച് വലിപ്പത്തിൽ, 1/2 ഇഞ്ച്, ഒരു ഇഞ്ചില്ല കേട്ടോ, 1/2 ഇഞ്ച് വലിപ്പത്തിന് നമ്മളിതിനെ ഇങ്ങനെ മുറിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരേ സൈസിലായിരിക്കണം, എന്നാലേ നമുക്ക് വേകുമ്പോൾ കിട്ടത്തുള്ളൂ. നമ്മൾ ഈ കോർണേഴ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്, കാരണം അത് വേറെ വേറെ സൈസിലായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന് ഈ ഇങ്ങനെ ഓരോ പീസ് ഉണ്ടാവുമല്ലോ, ഇതിനെയും അതേപോലെ 1/2 ഇഞ്ച് സൈസിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ ഇതും ബാക്കിയുള്ള ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തെടുക്കാം ഇതേപോലെ. അപ്പം നമ്മൾ പൊട്ടറ്റോ ഒക്കെ നല്ല ഒരേ ഈവൻ സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ലെങ്ത്തിൽ നമ്മൾ നല്ല കോൾഡ് വാട്ടറിൽ ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ കളയാൻ വേണ്ടി കോൾഡ് വാട്ടറിൽ ഇട്ട് വെക്കുകയാണ്. ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഇതിൻ്റെ മുകളിലുള്ള സ്റ്റാർച്ചൊക്കെ പോകും. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ കോൾഡ് വാട്ടറിന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു പ്ലേറ്റിൽ നല്ല വൃത്തിയുള്ള ടവലൊന്ന് വിരിച്ചിട്ടുണ്ട്. ഈ പൊട്ടറ്റോസ് ഇല്ലേ, പൊട്ടറ്റോസിനെ കഴുകിയെടുത്ത പൊട്ടറ്റോസിനെ നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പം ഇതാണ് കേട്ടോ ഫസ്റ്റ് ട്രിക്ക്. നമ്മൾ ഇതിൻ്റെ വെള്ളത്തോടെ നമ്മൾ ഒരിക്കലും എണ്ണയിൽ ഇടരുത്. ഒന്നാമത് കറക്റ്റായിട്ട് കുക്കാകില്ല, രണ്ടാമത് പൊട്ടി തെറിക്കും. അപ്പം ആദ്യം നന്നായിട്ട് ഇതൊന്ന് പാറ്റ് ചെയ്ത് ഇതിൻ്റെ നനവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇപ്പം നമ്മൾ സ്റ്റൗവിൽ ഒരു ചീനച്ചട്ടി, അതിൽ നമ്മൾ ഈ പൊട്ടറ്റോസ് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ള ആവശ്യത്തിനുള്ള എണ്ണ, ഇത് ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ. ഞാൻ ഈ പൊട്ടറ്റോസ് നന്നായി എണ്ണ ചൂടായതിന് ശേഷം ഈ പൊട്ടറ്റോസിനെ മീഡിയം ഫ്ലെയിമിൽ ഞാൻ വെക്കുകയാണ്. എന്നിട്ട് ഞാനിതിനെ ഇതിനകത്ത് ഇടുകയാണ്. അപ്പം നമ്മളിതിനെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം തന്നെ റോസ്റ്റ് ചെയ്യുന്നില്ല, ഞാനിത് മീഡിയം ഫ്ലെയിമിലേ വെച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഇതിനെ ഒന്ന് ഓയിൽ ബ്ലാഞ്ച് ചെയ്ത് എടുക്കാൻ പോവാണ്. ഓയിൽ ബ്ലാഞ്ച് എന്ന് വെച്ചാൽ നമ്മുടെ ചൂട് എണ്ണ ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാൻ പോകണം. അത്ര മാത്രമേ നമ്മൾ ആദ്യം ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോവാനും ഉള്ളിലുള്ള നനവൊക്കെ ഒന്ന് പോയി കിട്ടാൻ ഓയിൽ ബ്ലാഞ്ച് ചെയ്ത് ഞാൻ എടുക്കുകയാണ്. നമ്മളൊരു 30 സെക്കൻഡ്സ്, അതിൽ ഏറി പോകരുത്, 30 സെക്കൻഡ്സ് മാത്രമേ നമ്മളിങ്ങനെ ഓയിൽ ബ്ലാഞ്ച് ചെയ്യാൻ പാടുള്ളൂ. 30 സെക്കൻഡ്സ് കഴിഞ്ഞു. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ ഓയിൽ ബ്ലാഞ്ച് ചെയ്ത പൊട്ടറ്റോസിനെ പ്ലേറ്റിലേക്ക് ഒരു നല്ല അകന്ന പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിൻ്റെ ഓയിലൊക്കെ ഒന്ന് അബ്സോർവ് ആയിക്കോട്ടെ. ടിഷ്യൂ പേപ്പർ വിരിച്ചോളൂ, അപ്പോൾ നമുക്ക് ഓയിലൊന്ന് അബ്സോർവ് ആയി കിട്ടും. ഞാനിങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായി ഒന്ന് അബ്സോർവ് ആയി. ഞാൻ അതുകൊണ്ടാണ് ഒരു അകന്ന പരന്ന പ്ലേറ്റിൽ ടിഷ്യൂ ഇട്ടിട്ട് നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസ് വെക്കാൻ പറയുന്നത്. നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രഞ്ച് ഫ്രൈസിനെയൊക്കെ ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
എന്നിട്ട് ഇത് മുകളിൽ കുറച്ചുകൂടി ക്രിസ്പി ആവണമല്ലോ. അപ്പോൾ നമ്മൾ വെറും ഓയിൽ ബ്ലാഞ്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഒരിക്കൽ കൂടി ഇതിനെ ഡീപ്പ് ഫ്രൈ ചെയ്യാനുണ്ട്. നമുക്കിതിനെ മുകളിൽ ഒന്നുകൂടി ക്രിസ്പി ആക്കാൻ ഇതിന് കുറച്ച് ഇനി അടുത്ത ട്രിക്ക് കൂടി ഉണ്ട്. അപ്പം നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടാറ്റോസിലോട്ട് നമ്മൾ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇത്. നമ്മളിന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ടോസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഡ്രൈ കോട്ടാണ് ചെയ്യുന്നത്, നമ്മൾ നനച്ചിട്ട് കുഴയ്ക്കൊന്നും അല്ല കേട്ടോ. നമ്മൾ വെറുതെ വന്നിട്ട് ഡ്രൈ ആയിട്ട് ഇട്ടിട്ട് കോട്ട് ചെയ്യണം. നമ്മുടെ പൊട്ടാറ്റോസ് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഒരു 30 മിനിറ്റ്സ് കോൺഫ്ലവർ ഒക്കെ ഇട്ട് നന്നായി ഒന്ന് ടോസ് ചെയ്ത് കോട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു 30 മിനിറ്റ്സ് വെച്ചതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ആ പൊട്ടാറ്റോ പീസസിനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഡീപ്പ് ഫ്രൈ ആണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ, അതായത് കൂടുതലല്ല എന്നാലും ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കോൺഫ്ലവർ ഇട്ടതുകൊണ്ട് നമുക്കിത് നമ്മുടെ പുറത്തുള്ള പൊട്ടാറ്റോ നന്നായിട്ട് ക്രിസ്പിയായി കിട്ടും. ഇപ്പോൾ നമ്മളുടെ ഫ്രഞ്ച് ഫ്രൈസ് നല്ലൊരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. കൂടുതലാകരുത്, പിന്നെ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി പോകും. ചെറിയൊരു കളർ ചേഞ്ച് വരുമ്പോൾ തന്നെ നമുക്കിതിനെ എടുത്ത് ട്രാൻസ്ഫർ ചെയ്യാം, ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനെ എടുത്ത് ഞാൻ ബൗളിലേക്ക് മാറ്റി. ഇപ്പം നമ്മൾ ഇതിൻ്റെ പുറത്ത് കുറച്ച് ടിങ്കറിങ് വർക്ക്സ് അല്ലെങ്കിൽ സീസണിങ് ആണ് ചെയ്യാൻ പോണേ. അപ്പം ഞാനിതിൽ കുറച്ച് അല്ലെങ്കിൽ സോൾട്ടും പിന്നെ പെപ്പറോ ചില്ലി പൗഡറോ ഇടാൻ പോവാണ്. നമ്മളിതിൽ കുറച്ച് സോൾട്ട് ഞാൻ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്നിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ചില്ലി പൗഡറാണ് ഇടുന്നത്, അപ്പോൾ ഞാൻ അതും കുറച്ച് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെപ്പർ പൗഡറും ഇടാം. ഇതിൻ്റെ കൂടെ നമുക്ക് ചാറ്റ് മസാല ഇടുകയാണെങ്കിലും ഇടാം, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഈ സീസണിങ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഞാനിപ്പോൾ ഇത് കാണിക്കുന്ന പോലെ തന്നെ നന്നായിട്ട് ടോസ് ചെയ്താൽ എല്ലാ സൈഡും ഒന്ന് കൂട്ടായി കിട്ടും. എന്നിട്ട് നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അത്രയേ ഉള്ളൂ. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സീസണിങ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, പെപ്പറോ ചില്ലി പൗഡറോ ഏതാണെങ്കിലും. അപ്പോൾ നമ്മളുടെ ക്രിസ്പി ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ നമുക്കിത് ടൊമാറ്റോ സോസിനൊപ്പോ അല്ലെങ്കിൽ മയണീസിനൊപ്പോ വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കണം എന്ന് പിള്ളേർ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ്സിലേക്കോ മോൾസിലേക്കോ പോകണമെന്നൊന്നുമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു വലിയൊരു സർപ്രൈസ് ആയിട്ട് അവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.